ഗോകുലിന്റെ ഈ ഒരു മൂവിയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അച്ഛനും മോനും ഓൺ സ്ക്രീൻ വരുന്ന ആദ്യത്തെ മൂവിയാണ്. സോ ഹൗ വാസ് യുവർ എക്സ്പീരിയൻസ് അച്ഛന്റെ ശിക്ഷണത്തിൽ തന്നെ ഓൺ സ്ക്രീൻ വന്നപ്പോ? ഹൗ വാസ് ദ എക്സ്പീരിയൻസ് ഫോർ പാപ്പൻ? ഒരു സിംഹത്തിന്റെ മടയിൽ കയറി എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. രണ്ട് സിംഹങ്ങളുടെ മടയിലായിരുന്നു ഞാൻ. ഐ ആം സീയിങ് ഇറ്റ് ഓൺ എ പോസിറ്റീവ് നോട്ട്. ഞാൻ ഒരുപാട് ഇൻഹിബിഷൻസോടെയും ഒരുപാട് പേടിയോടെയാണ് ഞാൻ സെറ്റിലോട് ചെന്നത്. പക്ഷെ എന്നെ അത്രത്തോളം കംഫർട്ടബിൾ ആക്കിയാണ് ഇൻഡസ്ട്രിയുടെ തന്നെ തലതൊട്ടത്തിനായ ജോഷി സാറും. ആക്ടേഴ്സിൻ്റെ ഗണത്തിൽ പെടുത്തുകയാണെങ്കിൽ എൻ്റെ അച്ഛനും ഒരു തലതൊട്ടത്തിൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടുപേരുടെയും ഒരുപാട് കോഓപ്പറേഷൻ, എൻ്റെ കുറവുകളെല്ലാം നികത്താനായിട്ട് അവർ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടോയെന്ന് ഒരു എനിക്കറിയില്ല. എന്നാൽ ഞാൻ കഴിവതും അവരെ ഡിസപ്പോയിൻ്റ് ചെയ്യാതെ പെർഫോം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓഡിയൻസിനെയും ഡിസപ്പോയിൻ്റ് ചെയ്യരുതെന്നുള്ള ഒരുപാട് ആഗ്രഹത്തോടെ ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ ആക്ച്വലി കുറച്ച് ഷിവർ ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര പേടിയാണ് ഇത്രയും വലിയ ക്രൗഡൊക്കെ. അതുകൊണ്ടാണ് നൈല ചേച്ചി എനിക്ക് കൂട്ട് വന്ന്. ബാക്കി എല്ലാവരും ഒറ്റയ്ക്കാണ് വിളിച്ചു. ഓക്കെ, എനിവേസ് താങ്ക് യു സോ മച്ച് ഫോർ ദ ലവ് ദാറ്റ് യു ഷവർ അപ്പോൺ മീ. ഞാൻ അങ്ങനെ റെലവൻ്റ് ആയിട്ടുള്ള വലിയ വർക്കോ അല്ലെങ്കിൽ നിങ്ങളെ ത്രസിപ്പിക്കുന്ന വർക്കൊന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. എന്നാൽ കൂടിയും ദ ലവ് ദാറ്റ് യു ഷവർ അപ്പോൺ മീ, എനിക്ക് ഒരുപാട് സന്തോഷം. താങ്ക് യു സോ മച്ച്. ഐ എപ്പോഴും ഇൻഡാപ്റ്റഡ് ആണ് നിങ്ങളിൽ. താങ്ക് യു. It's such a great moment for me. പാപ്പൻ എന്ന സിനിമയുടെ ഒരു ഭാഗമാകാൻ പറ്റിയത് എനിക്ക് ഭയങ്കര വലിയൊരു സംഭവമാണ്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സുരേഷ് ഏട്ടൻ, എനിക്ക് സുരേഷ് ഏട്ടനെ ഒരുപാട് വർഷമായിട്ട് അറിയാം. ഞങ്ങൾ കുറേ ദുബായിൽ വണ്ടി കിടന്ന് കറങ്ങിയിട്ടുണ്ട്. ഈ ഗോകുലിൽ ഞാൻ ഡെസേർട്ടിൽ കൊണ്ട് ഡെസേർട്ട് ഡ്രൈവ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ട് സുരേഷ് ഏട്ടൻ്റെ കൂടെ ഒരുപക്ഷെ എൻ്റെ ആദ്യത്തെ ഓൺ സ്ക്രീൻ റൊമാൻസ് ഇസ് വിത്ത് സുരേഷ് ഏട്ടൻ. And I'm so happy I could do that, Suresh Eda. അപ്പൊ അങ്ങനെ നിങ്ങളൊക്കെ ഒരു വിഷ്വൽ മാജിക്, ഒരു ഓഡിയോ വിഷ്വൽ എഫക്റ്റിനൊക്കെ എല്ലാവരും ഇന്ന് തുടങ്ങി 7-ാം ദിവസം അടുത്ത വെള്ളിയാഴ്ച എല്ലാവരും തിയേറ്ററിൽ എത്തണം. ഒരാളും ഒ ടി ടിക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യരുത്. കാരണം പാപ്പൻ ഒരു തിയേറ്റർ മാജിക് ആണ്. തിയേറ്ററിലിരുന്ന് ഫാമിലിയോട് കൂടി കാണാൻ പറ്റുന്ന ഒരു ത്രില്ലറാണ്, ഒപ്പം ഒരു ഫാമിലി ഡ്രാമ കൂടിയാണ്. ഐ എം ഷുവർ ഇത്ര ഒന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ എല്ലാവരും ഓട്ടോമാറ്റിക്കായിട്ട് തിയേറ്ററിലെത്തും. എത്തിക്കഴിഞ്ഞിട്ട് നേരത്തെയുള്ള സിനിമകളിൽ തന്നെ പോലെയുള്ള സ്നേഹം ഞങ്ങൾക്ക് എല്ലാവർക്കും തരണം. 2-7 എൻ്റെ ഒരു ലക്കി നമ്പറാണ്. ജോഷി സാർ, സുരേഷ് സാർ 7 വർഷത്തിന് ശേഷം ഈ പടം ചെയ്ത്, അപ്പൊ ഇത് ഉറപ്പാണ് ഹിറ്റാവും. അപ്പൊ ചോദിച്ചാൽ 29-ാം തീയതി അല്ലേ ഇതിന്റെ റിലീസ് എന്ന് ചോദിച്ചാൽ അവിടെ നമ്മൾ പോസിറ്റീവ് കാണും. 9-ന് 2 പോയാൽ 7. This is going to be a huge hit. I'm pretty sure about it. But that Joichal is a huge luck. Sarande kodi sarande nikka pettavo Joichal's frame nikka pettavo nalla velliya sorry Achule chule yo yeah thank you appo ipana hit aato kaiya masam birthday illu ee masam yeah correct appo sarande frame il angana nikka pettiyennalla velliya karyam.